ജെ ഡി എസ് കേരള നേതാക്കൾ ഇന്ന് ദേവഗൌഡയെ കാണും. ബംഗളൂരുവിൽ വെച്ചാണ് കൂടിക്കാഴ്ച. മാത്യു ടി തോമസ്, മന്ത്രി കെ കൃഷ്ണൻകുട്ടി എന്നിവരാണ് ദേവഗൌഡയെ കാണുക. എൻ ഡി എയുടെ ഭാഗമാകാനുള്ള ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനത്തിലെ അതൃപ്തി നേരിട്ട് അറിയിക്കും. വിവരങ്ങളുമായി ബംഗളൂരുവിൽ നിന്ന് സാവിത്രിയുണ്ട്. സാവിത്രി, ഈ എൻ ഡി എയുടെ ഭാഗമാകാൻ ദേശീയ നേതൃത്വം തീരുമാനിച്ചത് കേരളത്തിലും ചലനങ്ങൾ ഉണ്ടാക്കി. ജെ ഡി എസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശയക്കുഴപ്പമുണ്ട്. ഇതിൽ അതൃപ്തി അറിയിക്കുന്നതിനൊപ്പം കേരളത്തിൽ സ്വീകരിക്കേണ്ട നിലപാട്, അതിൽ കൂടി ഒരു ആശയവിനിമയം ഉണ്ടായേക്കുമോ? തീർച്ചയായും. ദേവഗൌഡ കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത് കേരള ഘടകത്തിന് സ്വതന്ത്രമായി നിലപാടെടുത്ത് മാറി നിൽക്കാം എന്നാണ്. എൻ ഡി എയിൽ ചേരുക എന്നത് ഇപ്പോൾ നിലവിൽ ഇടതുമുന്നണി സർക്കാരിനൊപ്പം മന്ത്രിയായി മന്ത്രിപദവിയും അതോടൊപ്പം എം എൽ എ പദവിയും വഹിക്കുന്ന നേതാക്കൾക്ക് വലിയ ബുദ്ധിമുട്ടാകും അതിൽ തുടരുന്നത്. മാത്രമല്ല, എൻ ഡി എ സഖ്യത്തോടും ബി ജെ പിയോടുമുള്ള എതിർപ്പ് പരസ്യമാക്കിക്കൊണ്ടാണ് പല കാലത്തും ദേവഗൌഡ ഉൾപ്പെടെ നിലനിന്നിട്ടുള്ളത്. എന്നാൽ 2006 കുമാരസ്വാമി ബി ജെ പിയുമായി ചേർന്ന് കർണാടകയിൽ സർക്കാർ ഉണ്ടാക്കിയപ്പോൾ എന്താണോ നിലപാടെടുത്തത്, സമാനമായ തരത്തിലുള്ള നിലപാട് ഇപ്പോഴും കേരള ഘടകത്തിന് സ്വീകരിക്കാം എന്നാണ് കഴിഞ്ഞ ദിവസം ദേവഗൌഡ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അതിന്റെ ഒരു ഭാഗമായി കൂടിയാണ് സംസ്ഥാന അധ്യക്ഷനായ മാത്യു ടി തോമസും മന്ത്രിയായ കെ കൃഷ്ണൻകുട്ടിയും ഇന്ന് ദേവഗൌഡയെ കാണാനെത്തുന്നത്. ജെ ഡി എസ് ഓഫീസിലാണ് കൂടിക്കാഴ്ച. 10 മണിയോടുകൂടി അവർ ബംഗളൂരുവിൽ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അല്പസമയത്തിനകം കൂടിക്കാഴ്ച നടക്കും. അതിനുശേഷം എന്താകും ഈ എൻ ഡി എ ബന്ധവുമായി ബന്ധപ്പെട്ട് കേരള ഘടകത്തിന്റെ നിലപാട് എന്ന് സംസ്ഥാന അധ്യക്ഷനും മന്ത്രിയും ചേർന്ന് മാധ്യമങ്ങളോട് വിശദീകരിക്കും.